ഗദാധരാ ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലയേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീ പ്രഭുപാദ് की जय, गुरुराज की जय, निताय गौर प्रेमानंदे हरे हरे कृष्ण. मदेक बंधु मत्संगिन मद्गुरो मन्महादना मन्निष्ठारक मद्भाग्य मदानंदा नमोस्तुते. ग्रंथराय श्रीमद् भागवतम की जय. श्रीमद् भागवतम पंचम स्कंदम 18 अध्याയം ശ്ലോകം 28. हरे कृष्णा हरे कृष्णा कृष्ण कृष्ण राम राम हरे हरे. ഹരേ കൃഷ്ണ. ഒന്നും കാണാലോ സ്ക്രീൻ അല്ലേ? ഹരേ കൃഷ്ണ. കാണാൻ പറ്റില്ലേ? അൺമ്യൂട്ട് ചെയ്ത് കാണാൻ പറ്റുന്നുണ്ട് പ്രഭുജി, കാണാൻ പറ്റുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഓക്കെ, 28 ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവാൻ യുഗാന്താർണവ ഊർമിമാലിനീ ശോണീമിമാമോഷതി വീരുതാം നിധിം മയാ സഹൂരു ക്രമദേയജ ഓജസാ തസ്മൈ ജഗത് പ്രാണഗണാത്മനേ നമ ഇതി. ഭവാൻ യുഗാന്തർനവ ഊർമിമാലിനീ ശോണീമിമാമോഷതി വീരുതാം നിധിം മയാ സഹൂരു ക്രമദേ അജോജസാ തസ്മൈ ജഗത് പ്രാണഗണാത്മനേ നമ ഇതി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവാൻ യുഗാന്തർനവ ഊർമിമാലിനീ ശോണീമിമാമോഷതി വീരുതാം നിധിം മയാ സഹൂരു ക്രമദേ അജോജസാ തസ്മൈ ജഗത് പ്രാണഗണാത്മനേ നമ ഇതി. ഭവാൻ യുഗാന്താർനവ ഊർമിമാലിനീ ശോണീമിമാമോഷതി വീരുതാം നിധിം മയാ സഹൂരു ക്രമദേ അജോജസാ തസ്മൈ ജഗത് പ്രാണഗണാത്മനേ നമ ഇതി. മാലതി ശ്യാമദേവി ദസ് മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവാൻ യുഗാന്താർണവ ഊർമിമാലിനി ശോണീമിമാമോഷധി വിരുധാം നിധിം മയാ സഹോരക്രമദേജ ഓജസാ തസ്മൈ ജഗത് പ്രാണഗണാത്മനേ നമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവാൻ യുഗാന്താർ നവ ഊർമിമാലിനി ക്ഷോണീമിമാമോഷധി വീരുധാം നിധിം മയാ സഹോരുക്രമതേജ ഓജസാ തസ്മൈ ജഗത് പ്രാണഗണാത്മനേ നമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവാൻ യുഗാന്തർണവ ഊർമിമാലിനി ശോണീമിമാമോഷധി വീരുധാം നിധിം മയാ സഹോരുക്രമതേജ ഓജസാ തസ്മൈ ജഗത് പ്രാണഗണാത്മനേ നമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവാനുഗാന്ധർണവ ഊർമിമാലിനി ശോണീമിമാമോഷധി വിരുതാം നിധിം മയാ സഹോരുക്രമതേജവോജസ തസ്മൈ ജഗത് പ്രാണഗണാത്മനേ നമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവാൻ യുഗാന്തർണവ ഊർമിമാലിനി ശോണീമിമാമോഷധി വിരുതാം നിധി മയാ സഹോരുക്രമതേജ ഓജസാ തസ്മൈ ജഗത് പ്രാണഗണാത്മനേ നമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവാൻ യുഗാന്താർണവ ഊർമിമാലിനി ശോണീമിമാമോഷധി വീരുതാം നിധി മയാ സഹോരുക്രമതേ അജ ഓജസാ തസ്മൈ ജഗത് പ്രാണഗണാത്മനേ നമ ഇതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പങ്കജാശ്രീ ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവാൻ യുഗാന്തർണവ ഉർമിമാലിനി ശോണീമിമാമോഷധി വിരുധാം നിധി മയാ സഹോരുക്രമതേ അജ ഓജസ തസ്മൈ ജഗത് പ്രാണഗണാത്മനേ നമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. കേൾക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവാൻ യുഗാന്താർണവ ഊർമിമാലിനി ശോണീമിമാമോഷധി വിരുധാം നിധിം മയാ സഹോരുക്രമതേജ ഓജസാ തസ്മൈ ജഗത് പ്രാണഗണാത്മനേ നമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവാൻ യുഗാന്താർണവ ഊർമിമാലിനി ശോണീമിമാമോഷധി വീരുതാം നിധിം മയാ സഹോരുക്രമതേജ ഓജസാ തസ്മൈ ജഗത് പ്രാണഗണാത്മനേ നമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവാൻ യുഗാന്തർണവ ഊർമിമാലിനി ശോണീമിമാമോഷധി വിരുധാം നിധി മയാ സഹോരുക്രമതാം ച ഓജസാ തസ്മൈ ജഗത് പ്രാണഗണാത്മനേ നമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ ശുഭാസന മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവാൻ യുഗാന്തർണവ ഊർമിമാലിനി ശോണീമിമാമോഷധി വിരുധാം നിധി മയാ സഹോരുക്രമതേജ ഓജസാ തസ്മൈ ജഗത് പ്രാണഗണാത്മനേ നമ ഇതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവാൻ യുഗാന്താർണവ ഊർമിമാലിനി ശോണീമിമാമോഷധി വിരുധാം നിധിം മയാ സഹോരുക്രമതേജ ഓജസാ
तस्मै जगत प्राण गणात्मने नमः इति। हरे कृष्णा प्रभुजी। हरे कृष्ण। सिंधुसिके माताजी जय गुरुदेव। हरे कृष्ण। प्रभु जी। ओम नमो भगवते वासुदेवाय। भवान् युगान्धार्णव ऊर्मिमालिनी शोणीमिमामोषधि विरुदां निधि मया सहोरुक्रमते च ओजसा तस्मै जगत्प्राणगणात्मने नमः इति। हरे कृष्ण प्रभु जी। हरे कृष्ण। माताजी जय गुरुदेव। हरे कृष्ण। हरे कृष्ण। माताजी हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। भवान् युगान्धार्णव ऊर्मिमालिनी शोणीमिमामोषधि विरुधां निधि मया सहोरुक्रमदे चोजसा तस्मै गणात्मने नमः इति। हरे कृष्ण। हरे कृष्ण। अनिता माताजी जय गुरुदेव। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। भवान् युगान्धार्णव ऊर्मिमालिनी शोणीमिमामोषधि विरुदां निधिं मया सहोरुक्रमदेज ओजसा तस्मै जगत्प्राणगणात्मने नमः इति। हरे कृष्ण प्रभु जी। हरे कृष्ण। शोभा विजय माताजी जय गुरुदेव। हरे कृष्ण। हरे कृष्ण। ओ नमो भगवते वासुदेवाय। भवान् युगान्त अर्णव शोणीमिमामोषधि विरुदां निधिं मया सहोरुक्रमदे अज ओजसा तस्मै जगत्प्राणगणात्मने नमः इति। हरे कृष्ण प्रभु जी। हरे कृष्ण। वसंत माताजी जय गुरुदेव माताजी। हरे कृष्ण। हरे कृष्णा प्रभु जी। हरे हरे कृष्ण। ओम नमो भगवते वासुदेवाय। भवान् युगान्धर्णव ऊर्मिमालिनी शोणीमिमामोषधि विरुधां निधिं मया सहोरुक्रमते च ओजसा तस्मै जगत्प्राणगणात्मने नमः इति। हरे कृष्ण प्रभु जी। हरे कृष्ण। शोभा प्रदीप माताजी जय गुरुदेव। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। हरे कृष्ण। ओम नमो भगवते वासुदेवाय। भवान् युगान्धार्णव ऊर्मिमालिनी क्षोणीमिमामोषधि विरुद्धां निधिं मया सहोरुक्रमदे च ओजसा तस्मै जगत्प्राणगणात्मने नमः इति। हरे कृष्ण। हरे कृष्ण। उषा माताजी जय गुरुदेव। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। जय गुरुदेव। ओम नमो भगवते वासुदेवाय। भवान् युगान्धार्णव ऊर्मिमालिनी क्षोणीमिमामोक्षिधि विरुदां निधिं मया सखोरुक्रमदे ओजसा तस्मै जगत्प्राणगणात्मने नमः इति। हरे कृष्ण प्रभु जी। हरे कृष्ण। वत्सलाबल माताजी जय। हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। भवान् युगान्धार्णव ऊर्मिमालिनी शोणीमिमामोषधि विरुदां निधिं मया सहोरुक्रमते ओजसा तस्मै जगत्प्राणगणात्मने नमः इति। हरे कृष्ण प्रभु जी। हरे कृष्ण। स्वर्णप्रभा माताजी जय गुरुदेव। हरे कृष्ण। हरे कृष्ण प्रभु जी। चलो। ओम नमो भगवते वासुदेवाय। भवान् युगान्धार्णव ऊर्मिमालिनी शोणीमिमामोषधि विरुधां निधिं मया सहोरुक्रमते ओजसा तस्मै जगत्प्राणगणात्मने नमः इति। हरे कृष्ण प्रभु जी। गीताश्री माताजी जय गुरुदेव। हरे कृष्ण। हरे कृष्णा प्रभु जी। चलो। ओम नमो भगवते वासुदेवाय। भवान् युगान्धार्णव ऊर्मिमालिनी शोणीमिमामोषधि विरुधां निधिं मया सहोरुक्रमदे ओजसा तस्मै जगत्प्राणगणात्मने नमः इति। हरे कृष्णा प्रभु जी। हरे कृष्ण। सादर विश्वदेवदास माताजी जय गुरुदेव। हरे कृष्ण। हरे कृष्ण प्रभु जी। प्रणाम प्रभु जी। प्रणाम।
നമോ ഭഗവതേ വാസുദേവായ ഭവായുഗാന്താർണവ ഊർമിമാലിനേ ശോണീമിമാമോഷധി വിരൂധാം നിധിം മയാ സഹോരു ക്രമദേ അജ ഓജസ തസ്മൈ ജ പ്രാണഗണാത്മനെ നമയിതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, ഗീതാട്ടി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ഭവാനുഗാന്ധാർണവ ഊർമിമാലിനി ക്ഷോണീമിമാമോഷധി വീരുധാം നിധിം മയാ സഹോരുക്രമതേജ ഓജസ തസ്മൈ ജഗത് പ്രാണഗണാത്മനെ നമയിതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതാജി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ഭവാന്യുഗാന്ധാർണവ ഊർമിമാലിനി ശോണീമിമാമോക്ഷധി വിരുധാം നിധിം മയാ സഹോരുക്രമതേജ ഓജസാ തസ്മൈ ജഗത് പ്രാണഗണാത്മനെ നമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ വർത്തനം ഭാവാർത്ഥം നോക്കാം. വർത്തനം ഭാവാർത്ഥം സ്വാമി ശ്രീല പ്രഭുപാദ് ജയ. അല്ലയോ സർവശക്തനായ ഭഗവാനെ, യുഗാന്ത്യത്തിൽ എല്ലാത്തരം സസ്യങ്ങളുടെയും ഔഷധങ്ങളുടെയും വൃക്ഷങ്ങളുടെയും സ്രോതസ്സായ ഭൂമി സംഹാരത്തിന്റെ പ്രളയജലത്തിൽ മുങ്ങിത്താഴ്ന്നു പോയപ്പോൾ ഭൂമിയെയും ഒപ്പം എന്നെയും സംരക്ഷിച്ച് അതിവേഗം സമുദ്രം തരണം ചെയ്തു. അല്ലയോ ജനിച്ചിട്ടില്ലാത്തവനെ, പ്രപഞ്ച സൃഷ്ടിയുടെ മുഴുവൻ യഥാർത്ഥ സംരക്ഷകൻ അങ്ങാണ്. ആകയാൽ സകല ജീവസത്തുക്കളുടെയും കാരണവും അങ്ങാണ്. അങ്ങേക്കെന്റെ ആദരപൂർണമായ നമസ്കാരം. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. അല്ലയോ അസൂയാലുക്കളായ ആളുകൾക്ക് ഭഗവാൻ എത്ര അത്ഭുതകരമായാണ് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടി സംഹാരങ്ങൾ നിർവഹിക്കുന്നതെന്ന് വ്യവച്ഛേദിച്ചറിയാൻ കഴിയില്ല. എന്നാൽ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഇത് നന്നായി മനസ്സിലാക്കാൻ സാധിക്കും. ഭൗതിക പ്രകൃതിയുടെ വിസ്മയകരമായ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ ഭഗവാൻ എപ്രകാരമാണ് പ്രവർത്തിക്കുന്നതെന്ന് ഭക്തന്മാർക്ക് ദർശിക്കുവാനാവും. ഭഗവത്ഗീത 9:10 ഭഗവാൻ പറയുന്നു, മയാദ്യശ്ചേണ പ്രകൃതി സൂയതേ സചരാചരം ഏതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശത്തിന് കീഴിൽ പ്രവർത്തിക്കുന്നു. അത് സർവചരാചരങ്ങളെയും ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. അതിന്റെ നിയമം അനുസരിച്ച് ഈ ഭൗതിക പ്രപഞ്ചം വീണ്ടും വീണ്ടും സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്തു. പ്രകൃതിയുടെ എല്ലാ ആശ്ചര്യകരങ്ങളായ രൂപാന്തരങ്ങളും സംഭവിക്കുന്നത് പരമദിവ്യോത്തപുരുഷനായ ഭഗവാന്റെ മേൽനോട്ടത്തിലാണ്. ദ്വേഷികളായ വ്യക്തികൾക്ക് ഇത് കാണാൻ കഴിയില്ല. അതേസമയം ഒരു ഭക്തന്, അവൻ വളരെ വിനീതനും വിദ്യാവിഹീനനുമാണെങ്കിൽ പോലും പ്രകൃതിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പിന്നിൽ പരമോന്നത കരങ്ങളുണ്ടെന്നറിയാം. പ്രഭുപാദ് 29ാമത്തെ ശ്ലോകം. ഇപ്പൊ വൈവസ്വത മനു മത്സ്യ അവതാരത്തിനെ സ്തുതിക്കുന്നതായിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തോലെ അതിന് തുടർച്ചയായിട്ടുള്ള ആ ശ്ലോകമാണ് 28ാമത്തെ ശ്ലോകത്തിലും പറയുന്നത്. ഓക്കെ, 29ാമത്തെ ശ്ലോകം നോക്കാം. അപ്പൊ ഭഗവാന്റെ വേറൊരു അവതാരത്തെ കുറിച്ചിട്ടാണ് 29ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിരണ്മയേഭി ഭഗവാൻ നിവസതി കൂർമ്മതരും വിപ്രാണസ് തസ്യ തത്പ്രിയതമാം തനുമര്യമാം സഹ വർഷപുരുഷേ പിതൃഗണാധിപതിരുപദാവതി മന്ത്രമിമം ചാനുജപതി. ഹിരണ്മയേഭി ഭഗവാൻ നിവസതി കൂർമ്മതനും വിപ്രാണസ് തസ്യ തത്പ്രിയതമാം തനുമര്യമാ സഹ വർഷപുരുഷേ പിതൃഗണാധിപതിരൂപദാവതി മന്ത്രമിമം ജാനുശപതി.
നേരത്തെ ചൊല്ലാത്ത ആർക്കെങ്കിലും ശ്ലോകം ചൊല്ലാൻ താല്പര്യമുണ്ടെങ്കിൽ കൈയുയർത്താം. ഓക്കെ, ഓക്കെ, ആരുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. കീർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ശുഭദേവ ഗോസ്വാമി തുടർന്നു. ഹിരൺമയ വർഷത്തിൽ പരമോന്നതനായ ഭഗവാൻ വിഷ്ണു ഒരാമയായി, അഥവാ കൂർമ്മ ശരീരം ഒരാമയായി ജീവിക്കുന്നു. ഏറ്റവും പ്രിയങ്കരവും മനോഹരമായ ഈ രൂപം ഹിരൺമയ വർഷത്തിലെ പ്രധാന നിവാസിയായ ആര്യമാനാലും അവിടെ ജീവിക്കുന്ന മറ്റെല്ലാവരാലും ആരാധിക്കപ്പെടുന്നു. അവർ താഴെ കൊടുത്തിട്ടുള്ള മന്ത്രങ്ങൾ ഉച്ചരിക്കുന്നു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജയ്. പ്രിയതമം എന്ന വാക്ക് ഈ ശ്ലോകത്തിൽ വളരെ അർത്ഥവത്താണ്. ഓരോ ഭക്തനും ഭഗവാന്റെ ഏതെങ്കിലും ഒരു പ്രത്യേക രൂപത്തോട് പ്രത്യേക പ്രിയമുണ്ടായിരിക്കും. നാസ്തിക മനോഭാവമുള്ളവർ ഭഗവാന്റെ കൂർമ്മവരാഹ മത്സ്യ അവതാരങ്ങൾ അസുന്ദരങ്ങളാണെന്ന് കരുതും. ഭഗവാന്റെ ഏതു രൂപവും എപ്പോഴും അദ്ദേഹത്തിന്റെ ഐശ്വര്യപൂർണമായ വ്യക്തിത്വം നിറഞ്ഞതാണെന്ന് അവർക്കറിയില്ല. ഭഗവാന്റെ 6 ഐശ്വര്യങ്ങളിലൊന്ന് അളവറ്റ സൗന്ദര്യമാകിയാൽ അദ്ദേഹത്തിന്റെ എല്ലാ അവതാരങ്ങളും വളരെ സുന്ദരങ്ങളാണ്. അതിനാൽ ഭക്തന്മാർ അവയെ ശ്ലാഘിച്ചിട്ടുണ്ട്. അഭക്തന്മാർ എങ്ങനെ തന്നെയായാലും കൃഷ്ണന്റെ അവതാരങ്ങൾ സാധാരണ ഭൗതിക ജീവികളാണെന്ന് കരുതുകയും അതിനാൽ സുന്ദരങ്ങളെന്നും അസുന്ദരങ്ങളെന്നും വ്യവച്ഛേദിച്ചറിയുകയും ചെയ്യും. ഒരു പ്രത്യേക ഭക്തൻ ഭഗവാന്റെ ഒരു പ്രത്യേക രൂപം കാണാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നതിനാൽ അതിനെ ആരാധിക്കുന്നു. ബ്രഹ്മസംഹിത 5:33 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ അദ്വൈതമച്യുതമനാദിമനന്തരൂപം ആദ്യം പുരാണ പുരുഷം നവയൗവനം ച. ഭഗവാന്റെ അതിസുന്ദരമായ രൂപം എപ്പോഴും യൗവനം തികഞ്ഞതാണ്. ഭഗവാന്റെ ഏതെങ്കിലും ഒരു പ്രത്യേക രൂപത്തിന്റെ ആത്മാർത്ഥതയുള്ള ആരാധകൻ ആ രൂപത്തെ വളരെ സുന്ദരമായി കാണുന്നു. അപ്രകാരം അവൻ അദ്ദേഹത്തിന്റെ നിരന്തര ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു. ശ്രീല പ്രഭുപാദ് കി ജയ്. 30ാമത്തെ ശ്ലോകം. ഇപ്പൊ ആര്യമാനും കൂട്ടരൊക്കെ ആ കൂർമ്മദേവനെ സ്തുതിക്കുന്നതാണ് അല്ലെ, നേരത്തെ പറഞ്ഞു. അപ്പൊ ആ സ്തുതിയാണിത്. മുപ്പതാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ആഭൂപരായ സർവസത്വഗുണവിശേഷണായാനുപലക്ഷിതസ്ഥാനായ നമോ വർഷ്മണേ നമോ ഭൂമ്നേ നമോ നമോ അവസ്ഥാനായ നമസ്തേ. ഓം നമോ ഭഗവതേ ആഭൂപരായ സർവസത്വഗുണവിശേഷണായാനുപലക്ഷിത സ്ഥാനായ നമോ വർഷ്മണേ നമോ ഭൂമ്നേ നമോ നമോ അവസ്ഥാനായ നമസ്തേ. കീർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജയ്. അല്ലയോ എന്റെ ഭഗവാനെ, കൂർമ്മരൂപത്തിൽ അവതരിച്ച അങ്ങേക്ക് എന്റെ വിനീത നമസ്കാരങ്ങൾ. എല്ലാ അതീന്ദ്രിയ യോഗ്യതകളുടെയും സംഭരണിയും പദാർത്ഥത്തിന്റെ ചായം പുരുളാത്തവനുമായ അവിടുന്ന് പരിപൂർണമായും വിശുദ്ധ സത്യത്തിൽ സ്ഥിതി ചെയ്യുന്നു. അങ്ങ് ജലത്തിൽ അവിടെയും ഇവിടെയും സഞ്ചരിക്കുന്നു, പക്ഷെ ആർക്കും അങ്ങയുടെ സ്ഥാനം തിരിച്ചറിയാൻ കഴിയും. ആകയാൽ ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അങ്ങേക്കായി അർപ്പിച്ചുകൊള്ളുന്നു. സർവദാ അതീന്ദ്രിയ പദവിയിലായതിനാൽ അവിടുന്ന് ഭൂത വർത്തമാന ഭാവികളുടെ പരിധിയിലല്ല. അങ്ങ് എല്ലാറ്റിന്റെയും ആശ്രയമായി എങ്ങും എപ്പോഴും സന്നിഹിതനാണ്. ആകയാൽ അങ്ങേക്ക് എന്റെ ആദര പ്രണാമങ്ങൾ വീണ്ടും വീണ്ടും. ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജയ്. ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിരിക്കുന്നു, ഗോലോകയേവ നിവസതി അഖില ആത്മഭൂത. ഭഗവാൻ
ആധ്യാത്മിക ലോകത്തിലെ ഏറ്റവും ഉന്നത ഗ്രഹമായ ഗോലോകത്തിൽ സദാ നിലകൊള്ളുന്നു. അതേസമയം അദ്ദേഹം എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുകയും ചെയ്യും. ഈ വൈരുദ്ധ്യം സർവൈശ്വര്യപൂർണനായ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനാൽ മാത്രമേ സാധ്യമാവൂ. ഭഗവാന്റെ സർവവ്യാപിത്വം ഭഗവത്ഗീത 18:61 സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവിടെ കൃഷ്ണൻ പറയുന്നു, ഈശ്വര സർവഭൂതാനാം ഹൃദയേശാർജുന തിഷ്ഠതി. അല്ലയോ അർജുന, പരമോന്നതനായ ഭഗവാൻ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ വസിക്കുന്നു. മറ്റൊരിടത്ത് ഭഗവത്ഗീത 15:15 ഭഗവാൻ പറയുന്നു, സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത സ്മൃതി ജ്ഞാനമബോഹനം ച. ഞാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നു. സ്മൃതി വിസ്മൃതികളും ജ്ഞാനവും വരുന്നത് എന്നിൽ നിന്നാണ്. ആകയാൽ ഭഗവാൻ എല്ലായിടത്തും സന്നിഹിതനാണെങ്കിലും സാധാരണ നേത്രങ്ങളാൽ അദ്ദേഹത്തെ കാണാനാവില്ല. അതുകൊണ്ട് ആര്യമാൻ പറയുന്നത് പോലെ ഭഗവാൻ അനുപലക്ഷിത സ്ഥാനഹ, ആർക്കും കാണാനാവില്ല. അതാണ് പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ മഹത്വം. പ്രഭുപാദ് കീ ജയ്. 31 ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്രൂപമേതന്നിജമായയാർപ്പിത അർത്ഥസ്വരൂപം ബഹുരൂപരൂപിതം സംഖ്യാനയസ്യാസ്തയദോപലംബനാ തസ്മൈ നമസ്തേ അവ്യപദേശരൂപിണേ. യദ്രൂപമേതന്നിജമായയാർപ്പിത മർത്തസ്വരൂപം ബഹുരൂപരൂപിതം സംഖ്യാനയസ്യാസ്തി യഥോപലംബനാം തസ്മൈ നമസ്തേ അവ്യപദേശരൂപിണേ. വർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, കാണപ്പെടുന്ന ഈ ലൗകിക പ്രപഞ്ചം അത്രയും അവിടുത്തെ സൃഷ്ടി ശക്തിയുടെ ഒരു പ്രകടനം മാത്രമാണ്. വിശ്വപ്രപഞ്ചത്തിലെ അസംഖ്യവും വൈവിധ്യവുമാർന്നതുമായ ഈ രൂപങ്ങൾ അത്രയും അവിടുത്തെ ബാഹ്യശക്തിയുടെ പ്രകടനമായിരിക്കെ ഈ വിരാട് രൂപം അഥവാ വിശ്വരൂപം അവിടുത്തെ യഥാർത്ഥ രൂപമല്ല. അതീന്ദ്രിയാവബോധത്തിലുള്ള ഒരു ഭക്തൻ ഒഴികെ ആർക്കും അങ്ങയുടെ യഥാർത്ഥ രൂപം ദർശിക്കുവാൻ കഴിയില്ല. ആകയാൽ അങ്ങേക്ക് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഭക്തിവേദാന്ത സ്വാമി ഭഗവാന്റെ വിശ്വരൂപമാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ രൂപമെന്നും അദ്ദേഹത്തിന്റെ വ്യക്തിരൂപം മായയാണെന്നും മായാവാദ ദാർശനികർ കരുതുന്നു. ഒരു ചെറിയ ഉദാഹരണം കൊണ്ട് നമുക്ക് അവരുടെ തെറ്റി മനസ്സിലാക്കാൻ കഴിയും. അഗ്നി 3 ഘടകങ്ങളെ ഉൾക്കൊള്ളുന്നു. അഗ്നിയുടെ ശക്തികളായ താപവും പ്രകാശവും അഗ്നി സ്വയവും. അഗ്നി യാഥാർത്ഥ്യമാണെന്നും താപവും പ്രകാശവും അതിന്റെ ശക്തികൾ മാത്രമാണെന്നും ആർക്കും മനസ്സിലാക്കാൻ കഴിയും. താപവും പ്രകാശവും അഗ്നിയുടെ രൂപരഹിതമായ ശക്തികളാകിയാൽ ആ നിലയ്ക്ക് അവ അയഥാർത്ഥങ്ങളാണ്. അഗ്നിക്കേ രൂപമുള്ളൂ. ആകയാൽ താപത്തിന്റെയും പ്രകാശത്തിന്റെയും യഥാർത്ഥ രൂപം അഗ്നിയാണ്. കൃഷ്ണൻ ഭഗവത്ഗീത 9:4 പറയുന്നത് പോലെ മായാതതമിതം സർവം ജഗദവ്യക്തമൂർത്തിന. എന്നിൽ എന്റെ അപ്രത്യക്ഷ രൂപത്തിൽ ഈ സമഗ്ര പ്രപഞ്ചവും വ്യാപിച്ചു. അപ്രകാരം ഭഗവാന്റെ അവ്യക്തിഗത സങ്കല്പം അഗ്നി എന്നുള്ള താപത്തിന്റെയും പ്രകാശത്തിന്റെയും വിസ്തരണം പോലെയാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ വീണ്ടും പറയുന്നു, മസ്താനി സർവഭൂതാനി നജാഹം തേഷവസ്ഥിതഃ. മുഴുവൻ ഭൗതിക സൃഷ്ടിയും ഭൗതികമായാലും ആധ്യാത്മികമായാലും പ്രാന്തീയമായാലും കൃഷ്ണനിൽ വിശ്രമിക്കുന്നു. ഭഗവാന്റെ ചെറിയ കളി വിശ്രമിക്കുന്നു.
ഭഗവാന്റെ ശക്തിയുടെ വിസ്തരണത്തിൽ രൂപത്തിന്റെ അഭാവമുള്ളതിനാൽ അദ്ദേഹം വ്യക്തിപരമായി സന്നിഹിതനാകുന്നില്ല. അദ്ദേഹത്തിന്റെ ശക്തിയുടെ സങ്കല്പാതീതമായ ഈ വിസ്തരണത്തെ അചിന്ത്യ ശക്തി എന്ന് വിളിക്കുന്നു. ആകയാൽ ഭഗവാന്റെ ഭക്തനായി തീരാതെ ആർക്കും അദ്ദേഹത്തിന്റെ യഥാർത്ഥ രൂപം മനസ്സിലാക്കാൻ കഴിയില്ല. പ്രഭുപാദ് കി ജയ്. ഓക്കെ, 32ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ജരായുജം ചോദ്വിദം ചരാചരം ദേവർഷിഭൂതമൈന്ദ്രിയം ദൗഃഖം ക്ഷിതിശൈലസരിൽ സമുദ്ര ദീപഗ്രഹേദ്യഭിധേയ ഏകഃ. ജരായുജം ശ്വേതജമണ്ഡജോദ്വിദം ചരാചരം ദേവർഷിഭൂതമൈന്ദ്രിയം ദൗഃഖം ക്ഷിതിശൈലസരിൽ സമുദ്ര ദീപഗ്രഹർഷേദ്യഭിധേയ ഏകഃ. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ് ജയ്. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അവിടുന്ന് അവിടുത്തെ വിഭിന്ന ശക്തികൾ എണ്ണമറ്റ രൂപങ്ങളിൽ ആവിഷ്കരിക്കുന്നു. ജീവസത്തകൾ ഗർഭപാത്രങ്ങളിൽ നിന്നും മണ്ഡങ്ങളിൽ നിന്നും വിയർപ്പിൽ നിന്നും ജനിക്കുന്നത് പോലെ ചെടികളും വൃക്ഷങ്ങളും ഭൂമിയിൽ നിന്നും വളരുന്നത് പോലെ ദേവന്മാരും മഹാമുനിമാരും പിതാക്കളും ഉൾപ്പെടെ സകല ചരാചരങ്ങളും പോലെ ശൂന്യാകാശം, സ്വർഗീയ ഗ്രഹങ്ങൾ ഉൾപ്പെടുന്ന ഉന്നത ലോകങ്ങൾ പോലെ മലകളോടും നദികളോടും സമുദ്രങ്ങളോടും ദ്വീപുകളോടും കൂടിയ ഭൗമഗ്രഹം പോലെ തീർച്ചയായും നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും അവിടെ വിഭിന്ന ശക്തികളുടെ സൃഷ്ടികളാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങ് അദ്വിതീയനാണ്. ആകയാൽ അങ്ങേക്ക് അതീതമായി ഒന്നും തന്നെ ഇല്ല. അതിനാൽ ഈ വിശ്വപ്രപഞ്ചം മിഥ്യയല്ല, അങ്ങയുടെ സങ്കല്പാതീതമായ ശക്തികളുടെ ഒരു താൽക്കാലിക ആവിഷ്കാരണം. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. ബ്രഹ്മസത്യം ജഗന്മിഥ്യ. ബ്രഹ്മം യാഥാർത്ഥ്യവും എണ്ണിയാലൊടുങ്ങാത്ത വൈവിധ്യങ്ങളുടെ സൃഷ്ടിക്കപ്പെട്ട ഈ ഭൗതിക ലോകം അയഥാർത്ഥവും എന്ന സിദ്ധാന്തത്തെ ഈ ശ്ലോകം പൂർണ്ണമായും തള്ളിക്കളയുന്നു. ഒന്നും മിഥ്യയല്ല. ഒന്ന് സ്ഥിരമായിരിക്കാം, മറ്റേത് താൽക്കാലികമായിരിക്കാം. പക്ഷെ സ്ഥിരമായതും താൽക്കാലികമായതും വാസ്തവങ്ങളാണ്. ഉദാഹരണത്തിന്, ഒരുവൻ കുറെ സമയത്തേക്ക് കോപമുള്ളവനായി തീർന്നാൽ അവന്റെ കോപം മിഥ്യയാണെന്ന് ആർക്കും പറയാനാവില്ല. അത് താൽക്കാലികമാണെങ്കിലും വാസ്തവമാണ്. ഇതേ രീതിയിലാണ് നമ്മുടെ നിത്യജീവിതത്തിലെ അനുഭവങ്ങൾ. അവ താൽക്കാലികമാണ്, അതേസമയം വാസ്തവമാണ്. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ആവിർഭവിക്കുന്ന വിവിധ രീതികളിലുള്ള ജീവസത്തകളെ പറ്റി ഈ ശ്ലോകത്തിൽ വ്യക്തമായി പ്രതിപാദിക്കും. ചിലപ്പോൾ ഗർഭപാത്രത്തിൽ നിന്നും ജനിക്കുന്നു, ചില കീടങ്ങൾ മനുഷ്യന്റെ വിയർപ്പിൽ നിന്നും ജനിക്കുന്നു, ചിലത് അണ്ഡങ്ങളിൽ നിന്നും, ഇനി ചിലത് ഭൂമിയിൽ നിന്നും ജനിക്കുന്നു. ഒരു ജീവസത്ത അവന്റെ കഴിഞ്ഞ കർമ്മങ്ങൾക്കനുസരിച്ച് വിവിധ സാഹചര്യങ്ങളിലാണ് ജന്മമെടുക്കുന്നത്. ജീവസത്തയുടെ ശരീരം ഭൗതികമാണെങ്കിലും അതൊരിക്കലും മിഥ്യയല്ല. ഒരു വ്യക്തിയുടെ ശരീരം മിഥ്യയായതിനാൽ അവനെ വധിക്കുന്നതിൽ പ്രത്യാഘാത ഉണ്ടാകില്ലെന്ന മട്ടിൽ ആരും വാദിക്കരുത്. നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ച് നൽകപ്പെട്ടുള്ളതാണ് നമ്മുടെ ഭൗതിക ശരീരം. നാം നമുക്ക് നൽകപ്പെട്ട ശരീരങ്ങളിൽ നിലകൊള്ളുകയും ജീവിതത്തിന്റെ സുഖദുഃഖങ്ങൾ അനുഭവിക്കുകയും ചെയ്യണം. നമ്മുടെ ശരീരങ്ങളെ മിഥ്യ എന്ന് പറയാനാവില്ല, അവ താൽക്കാലികങ്ങൾ മാത്രമാണ്. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ഭഗവാന്റെ ശക്തി ഭഗവാനെ പോലെ തന്നെ സ്ഥിരമാണ്. അദ്ദേഹത്തിന്റെ ശക്തി ചിലപ്പോൾ പ്രകടമാവുകയും ചിലപ്പോൾ പ്രകടമാകാതിരിക്കുകയും ചെയ്യുമെങ്കിലും വേദങ്ങളിൽ സംഗ്രഹിച്ചിരിക്കുന്നത് പോലെ സർവം ഗല്ല ഇതം ബ്രഹ്മാഹ, എല്ലാം ബ്രഹ്മമാകുന്നു. പ്രഭുപാദ് കി ജയ്. 33ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മിന്ന സാംഖ്യേയ വിശേഷനാമ രൂപാകൃതോ കവി വികൽപിതേയം സംഖ്യായയാ തത്വദൃശാപനീയതേ തസ്മൈ നമഃ സാംഖ്യ നിദർശനായ തേതി.
യസ്മിന്ന സാംഖ്യേയ വിശേഷനാമാരൂപാകൃതോ കവി വികൽപിതേയം സംഖ്യായയാ സത്വദൃശാപനീയതേ തസ്മൈ നമഃ സാംഖ്യ ദർശനായ ദേവി. അല്ലയോ എന്റെ ഭഗവാനെ, അങ്ങയുടെ നാമം, രൂപം, ശാരീരിക സവിശേഷതകൾ എന്നിവ എണ്ണമറ്റ രൂപങ്ങളിൽ വിസ്തരിച്ചു എത്ര രൂപങ്ങൾക്ക് അസ്തിത്വമുണ്ടെന്ന് ആരാലും തിട്ടപ്പെടുത്താനാവില്ല. എങ്കിലും മഹാപണ്ഡിതനായ കപിലദേവനായുള്ള അവതാരത്തിൽ 24 ഘടകങ്ങൾ ഉൾപ്പെടുന്നതാണ് ഭൗതിക സൃഷ്ടി എന്ന് അവിടുന്ന് തന്നെ വിശകലനം ചെയ്യുന്നു. അതിനാൽ ഒരുവിനെ വിഭിന്ന സത്യങ്ങൾ തിട്ടപ്പെടുത്തുവാൻ കഴിവ് നൽകുന്ന സാങ്കേ തത്വശാസ്ത്രത്തിൽ താല്പര്യമുള്ള പക്ഷം അവനത് അങ്ങയിൽ നിന്നും ശ്രവിക്കണം. ദൗർഭാഗ്യത്തിന് ഈ അഭക്തർ വിഭിന്ന ഘടകങ്ങൾ എണ്ണി അങ്ങയുടെ യഥാർത്ഥ രൂപത്തെക്കുറിച്ച് അജ്ഞരായി കഴിയുന്നു. ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അങ്ങേക്കായി സമർപ്പിക്കുന്നു. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത തത്വജ്ഞാനികളും ശാസ്ത്രജ്ഞരും കോടിക്കണക്കിന് സംവത്സരങ്ങളായി ഭൗതിക പ്രപഞ്ചത്തിന്റെ സാഹചര്യങ്ങളെ കുറിച്ച് പഠനങ്ങൾ നടത്തി സിദ്ധാന്തങ്ങളും അനുമാനങ്ങളും എങ്ങനെ തന്നെ ആയാലും ശാസ്ത്രജ്ഞനെന്നും ദാർശനികനെന്നും പറയപ്പെടുന്നവന്റെ ഊഹാപോഹ ഗവേഷണങ്ങൾ അവന്റെ മരണത്തോട് തടസ്സപ്പെടുകയും പ്രകൃതിയുടെ നിയമങ്ങൾ അവന്റെ ശ്രമങ്ങളോട് അനുഭാവമൊന്നും കാട്ടാതെ തുടരുകയും ചെയ്യുന്നു. കോടിക്കണക്കിന് വർഷങ്ങളിലേക്ക് ഭൗതിക സൃഷ്ടിയിലെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയും അന്ത്യത്തിൽ സമഗ്ര പ്രപഞ്ചവും വിഘടിതമാവുകയും അനന്തരം അവ്യക്തത്തിൽ തുടരുകയും ചെയ്യും. പ്രകൃതിയിൽ നിരന്തരമായ വ്യതിയാനങ്ങളും വിനാശങ്ങളും ഭൂത്വാ പ്രളീയതേ സ്ഥിരമായി നടന്നുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ടും പ്രകൃതിയുടെ പശ്ചാത്തലമായ പരമദിവ്യ പുരുഷൻ ഭഗവാനെ കുറിച്ച് അറിവില്ലാത്ത ഭൗതിക ശാസ്ത്രന്മാർക്ക് പ്രകൃതിയുടെ നിയമങ്ങൾ പഠിക്കണം. കൃഷ്ണൻ ഭഗവത്ഗീത 9 പറയുന്നത് പോലെ മയാദ്യശേന പ്രകൃതി സൂയതേ സചരാചരം ഏതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതി. അല്ലയോ കുന്തിപുത്ര, ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശത്തിന് കീഴിൽ പ്രവർത്തിക്കുന്നു. അത് സർവചരാചരങ്ങളെയും ഉത്പാദിപ്പിക്കുകയും ചെയ്യുന്നു. അതിന്റെ നിയമം അനുസരിച്ച് ഈ ഭൗതിക പ്രപഞ്ചം വീണ്ടും വീണ്ടും സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. ഇപ്പോൾ ഭൗതിക സൃഷ്ടി പ്രത്യക്ഷമാണ്. ആത്യന്തികമായി അത് സംഹരിക്കപ്പെടുകയും അനന്തരം ദശലക്ഷം വർഷങ്ങളോളം അവ്യക്താവസ്ഥയിൽ തുടരുകയും വീണ്ടും സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. ഇതാണ് പ്രകൃതിയുടെ അവസാനമായിട്ട് ഓം നമോ ഭഗവതേ വാസുദേവായ. ഉത്തരേഷു ച കുരുഷു ഭഗവാൻ യജ്ഞപുരുഷാ കൃതവരാഹരൂപ ആസ്തേ തം തു ദേവി ഹൈഷാ ബഹു സഹ കുരുഭിരസ്കലിത ഭക്തിയോഗേനോപദാവതീമാം ച പരമാമുപനിഷദ മാവർത്തയതി. ഉത്തരേഷു ച കുരുഷു ഭഗവാൻ യജ്ഞപുരുഷഃ കൃതാവരാഹരൂപ ആസ്തേ താം തു ദേവി ഹൈഷാ ഭൂ സഹ കുരുഭിരസ്കലിത ഭക്തിയോഗേനോപദാവതി ഇമാം ച പരമാമുപനിഷദ മാവർത്തയതി. ശുഭദേവ ഗോസ്വാമി പറഞ്ഞു, പ്രിയ രാജാവേ, എല്ലാ യജ്ഞാർപ്പണങ്ങളുടെയും സ്വീകരിക്കുന്ന പരമോന്നതനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ വരാഹാവതാരത്തിൽ ജംബുദ്വീപിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ജീവിക്കുന്നു. അവിടെ ഉത്തരഗുരു എന്നറിയപ്പെടുന്ന ഭൂപ്രദേശത്ത് ഭൂമി മാതാവും മറ്റ് അധിവാസികളും അദ്ദേഹത്തെ വീഴ്ച വരാത്ത ഭക്തിയുത സേവനത്തോടെ താഴെ പറയുന്ന ഉപനിഷത്ത് മന്ത്രങ്ങൾ ആവർത്തിച്ചുരുവിട്ട് ആരാധിക്കുന്നു. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ.
നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകി ഭക്തിർഭവതി നൈഷ്ഠികി മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ മതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണു പ്രചാരിണി വിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദത്താലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമോ നമഃ. ശ്രീല പ്രഭുപാദ് ജി ഗുരുരാജ് ദേവതായ ഗൗരപ്രേമാനന്ദ. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനമായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു വൈവസ്വത മനു ഭരണം നടത്തുന്ന രമ്യക വർഷത്തിൽ, രമ്യകം എന്ന് പറയുന്ന വർഷത്തില് കഴിഞ്ഞ യുഗത്തിന്റെ അവസാനം, ചക്ഷുഷ മന്വന്തരത്തിന്റെ അവസാനത്തിൽ യുഗാന്തത്തില് ഭഗവാൻ മത്സ്യരൂപത്തിൽ അവതരിച്ചു എന്നതിനെ കുറിച്ച് അല്ലെ, ആ മത്സ്യദേവനെ വൈവസ്വത മനുവും കൂട്ടരും ആരാധിക്കുകയുണ്ടായി. അപ്പൊ അവര് അർപ്പിക്കുന്ന പ്രാർത്ഥനകളാണ് ഭഗവാൻ അല്ലെ. അപ്പൊ അതിന്റെ തുടർച്ചയാണ് നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ളത്. 28ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അല്ലയോ സർവശക്തനായ ഭഗവാൻ, യുഗാന്തത്തിൽ എല്ലാത്തരം സസ്യങ്ങളുടെയും ഔഷധങ്ങളുടെയും വൃക്ഷങ്ങളുടെയും സ്രോതസ്സായ ഈ ഭൂമി സംഹാരത്തിന്റെ പ്രളയജലത്തിൽ മുങ്ങിത്താഴ്ന്നു പോയപ്പോൾ ഭൂമിയെയും ഒപ്പം എന്നെയും സംരക്ഷിച്ച് അതിവേഗം സമുദ്രം തരണം ചെയ്തു. അല്ലയോ ജനിച്ചിട്ടില്ലാത്തവനെ, പ്രപഞ്ച സൃഷ്ടിയുടെ മുഴുവൻ യഥാർത്ഥ സംരക്ഷകൻ അങ്ങാണ്. ആകയാൽ സകല ജീവസത്തുകളുടെയും കാരണവും അങ്ങാണ്. അങ്ങന്റെ അങ്ങേക്ക് എന്റെ ആദരപൂർണമായ നമസ്കാരങ്ങൾ. ഇന്നലെ അവസാനമായിട്ട് പറഞ്ഞു ഭഗവാന്റെ മായാശക്തിക്ക് അടിമകളായിട്ട് അല്ലെ പലരും, ഭക്തന്മാരായിട്ടുള്ളവർ പോലും ഭഗവാനെ പരീക്ഷിക്കുവാൻ തയ്യാറായി. ഞങ്ങളാണ് ഇതിന്റെയൊക്കെ ആസ്വാദകൻ എന്ന് കരുതി അഹങ്കരിക്കുകയുണ്ടായി എന്ന് പറഞ്ഞു അല്ലെ. ബ്രഹ്മാവിനെ കുറിച്ചിട്ടും ഇന്ദ്രനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഇന്നലെ പറയുകയുണ്ടായി. ഇവിടെ പ്രഭാതർ പറഞ്ഞു, അസൂയാലുക്കളായ ആളുകൾക്ക് ഭഗവാൻ എത്ര അത്ഭുതകരമായാണ് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടി സംഹാരങ്ങൾ നിർവഹിക്കുന്നത് വിവേചിച്ചറിയാൻ കഴിയില്ല. എന്നാൽ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഇത് നന്നായി മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് ഭൗതിക പ്രകൃതി പ്രവർത്തിക്കുന്നതെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സ ചരാചരം. ഇതൊക്കെ സൃഷ്ടിക്കുകയും വീണ്ടും ഇതൊക്കെ സംഹരിക്കുകയും ഇല്ലാതാവുകയും ചെയ്യുന്നുണ്ട് അല്ലെ. ഭഗവാൻ തന്നെയാണ് ഗുണാവതാരങ്ങളായിട്ട് അവതരിച്ചിട്ടുള്ളത്. നേരത്തെ നമ്മൾ ഓരോ അവതാരങ്ങളെ കുറിച്ച് പഠിക്കുമ്പോഴൊക്കെ പഠിച്ചു അല്ലെ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരമായിട്ട് ഭഗവാൻ തന്നെയാണ് വന്നിട്ടുള്ളത് ഓരോരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പൊ ഇതിനെ കുറിച്ചിട്ട് ഭക്തന്മാർക്ക് ഇതിനെ കുറിച്ചിട്ട് അറിയാം, എന്നാൽ അഭക്തന്മാർക്ക് ഇതിനെ കുറിച്ചിട്ട് യാതൊന്നും തന്നെ അറിയില്ല അല്ലെ. അവര് ഭൗതിക പ്രകൃതിയിൽ വിശ്വസിക്കും. പ്രകൃതി അതാണ് ഒരു ശക്തി. എന്നാൽ അതിനെ നിയന്ത്രിക്കുന്ന ഭഗവാനെ കുറിച്ചിട്ട് അവർക്ക് യാതൊരു ജ്ഞാനവും. പിന്നീട് 29ാമത്തെ ശ്ലോകത്തില് പുതിയൊരു വർഷത്തെ, പുതിയൊരു ലോകത്തെ കുറിച്ചിട്ടും അവിടെ ഉള്ള അവതാരത്തെ കുറിച്ചിട്ടും പറയുന്നത്. 29ാമത്തെ ശ്ലോകം പറയുന്നത്, ഹിരൺമയ വർഷത്തിൽ, ഹിരൺമയ എന്ന് പറയുന്ന വർഷം, നമ്മുടേത് ഭാരത വർഷം അല്ലെ. ജംബുദ്വീപില് 9 ഖണ്ഡങ്ങൾ ഉണ്ടെന്ന് പറയും. 9 വർഷം അല്ലെ. അതില് ഒരു ഖണ്ഡമാണ് നമ്മുടെ അല്ലെ.
പൂന്താന തിരുമേനിയുടെ ആ ജ്ഞാനപ്പാനയിലൊക്കെ പറയുന്നൊക്കെ അല്ലെ. മറ്റ് 8 ഖണ്ഡങ്ങളിൽ ഉള്ളവരും ഭാരതഭൂമിയിൽ വന്നിട്ട് പിറക്കാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നതായിട്ടൊക്കെ പറയുന്ന ശ്ലോകങ്ങളുണ്ട് അല്ലെ കീർത്തനത്തിൽ. അപ്പൊ മറ്റ് ഖണ്ഡങ്ങള് ഉണ്ട്, അതിലെ ഓരോന്നിന്റെ പേരും അവിടെ ആരാധിക്കപ്പെടുന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോ ഹിരൺമയ എന്ന് പറയുന്ന വർഷത്തിൽ ഖണ്ഡത്തിൽ ആ ലോകത്തിലെ ഭഗവാന്റെ കൂർമ്മരൂപത്തെയാണ് ആരാധിക്കുന്നത്. ഇവിടെ ഭഗവാൻ കൂർമ്മരൂപത്തില് വസിക്കുന്നു. അവിടെയുള്ള പ്രധാന ആയിട്ടുള്ള ഭക്തൻ ആര്യമാനാലും അവിടെ ജീവിക്കുന്ന മറ്റെല്ലാവരും ഭഗവാന്റെ ആ കൂർമ്മരൂപത്തെ ആരാധിക്കുന്നു. കൂർമ്മരൂപം ഭഗവാൻ എടുത്തതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ നേരത്തെ വിവിധ അവതാരങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ നോക്കുകയുണ്ടായി 1-ാം സ്കന്ധത്തിൽ അല്ലെ. ഇപ്പൊ ഒരു 1:3:16 നമ്മൾ കൂർമ്മദേവനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഭഗവാൻ നേരത്തെ മത്സ്യത്തിന്റെ രൂപം എടുത്തു പറഞ്ഞു അല്ലെ, അത് അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ കൂർമ്മ അവതാരവും അതീന്ദ്രിയമായിട്ടുള്ളതാണ്. നേരത്തെ പറഞ്ഞു മത്സ്യത്തിനെ കടലിൽ കൊണ്ടുപോയി ഇട്ടിട്ട് പോലും ആ കടൽ മുഴുവൻ നിറഞ്ഞു നിന്നു അല്ലെ, സമുദ്രം മുഴുവൻ നിറഞ്ഞു നിന്നു എന്ന് പറഞ്ഞു. അപ്പൊ അതുപോലെ തന്നെയാണ് ഭഗവാന്റെ ഈ കൂർമ്മ അവതാരവും അല്ലെ. ഭഗവാൻ ഏത് രൂപത്തിലും അവതരിക്കാം. ഭഗവാൻ ആ ലീല ചെയ്യാനായിട്ട് കൂർമ്മത്തിന്റെ രൂപം എടുക്കുകയുണ്ടായി അല്ലെ. അതിനെക്കുറിച്ച് പറയുന്നത് 1,00,000 യോജന നീളവും 1,00,000 യോജന വീതിയും ഉള്ള രൂപത്തിലായിരുന്നു ആ ആമ ഉണ്ടായിരുന്നത്. 1,00,000 യോജന നീളം ഒരു കൂർമ്മത്തിന്. അപ്പൊ അതൊരു സാധാരണ ആമയല്ല അല്ലെ, സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. പതിനാറാമത്തെ 1:3:16 പറയുന്നുണ്ട്, നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു. സുരാസുരനാമുദ്ദീം മന്ദരാചലം ദത്രേ കമടരൂപേണ പൃഷ്ട ഏകാദശേ വിഭൂ. അപ്പൊ അതിൽ ഓരോരോ അവതാരങ്ങളെ കുറിച്ച് പറയുമ്പോൾ അതിൽ 11ാമത്തെ അവതാരമായിട്ട് ഭഗവാന്റെ കൂർമ്മ അവതാരത്തെ കുറിച്ച് പറയുന്നു. പറയുന്നത് 11ാം അവതാരത്തിൽ ഭഗവാൻ കൂർമ്മരൂപമെടുക്കുകയും അസുരന്മാർ കടക്കോലായി ഉപയോഗിച്ച മന്ദരപർവ്വതത്തിന് ആധാരകീലമായി തന്റെ വൽക്കം പ്രയോജനപ്പെടുത്തുകയും ചെയ്തു. ശിവപ്രഭുപാദിൽ പറഞ്ഞു, അമൃതപാനം ചെയ്ത് അമർത്യരാകുവാനായി ഒരിക്കൽ ആസ്തികരും നാസ്തികരും ചേർന്ന് അമൃതലബ്ധിക്കായി സാഗരം കടിയുന്ന ഉദ്യമത്തിൽ ഏർപ്പെട്ടു. അതിനായി ഭഗവത് അവതാരമായ കൂർമ്മത്തിന്റെ വൽക്കത്തെ സാഗരത്തിൽ മന്ദരപർവ്വതത്തെ വഹിക്കുന്ന ആധാരക്കീലമായും പർവ്വതത്തെ കടക്കോലായും ഉപയോഗിച്ചു എന്നുള്ളത്. അപ്പോ ആ മന്ദരപർവ്വതം പാലാഴി മദന ലീലയിൽ അല്ലെ, മന്ദരപർവ്വതം അവിടുന്ന് ആ കടയുന്ന അവസരത്തിൽ ഇളകി കളിക്കുന്നുണ്ടായിരുന്നു അല്ലെ. അത് താഴ്ന്നു പോകുന്നു, വെള്ളത്തിലേക്ക് താഴ്ന്നു പോകുന്നു, കടലിലേക്ക് താഴ്ന്നു പോകുന്നു. അങ്ങനെ ഒരു കഷ്ടപ്പെട്ടുകൊണ്ടേ ഇരിക്കുമ്പോഴാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ഭഗവാൻ അങ്ങനെ ഒരു കൂർമ്മരൂപം എടുക്കുകയും ചെയ്തു. 1,00,000 യോജന നീളവും 1,00,000 യോജന വീതിയുമുള്ള ഒരു ആമയുടെ രൂപത്തിൽ, കൂർമ്മരൂപത്തിൽ ഭഗവാൻ അവതരിക്കുകയും ആ പർവ്വതത്തെ ഭഗവാന്റെ പുറകിൽ അല്ലെ, ഭഗവാന്റെ പുറത്ത്, ഭഗവാൻ അവിടെ കൂർമ്മരൂപത്തിൽ അവിടെ സ്ഥിതി ചെയ്യും. ആ ഭഗവാന്റെ പുറത്ത് മന്ദരപർവ്വതത്തെ താങ്ങി നിർത്തുകയും കടഞ്ഞുകൊള്ളുവാനായിട്ട് പറയുകയും ചെയ്തു. അതിൽ പറയുന്നു ഭഗവാന് നമുക്ക് എന്തെങ്കിലും ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടുമ്പോൾ നമ്മളിങ്ങനെ ചൊറിയും അല്ലെ. അപ്പൊ അതുപോലെ ഭഗവാൻ ഒരു സുഖം തോന്നി എന്നാണ് പറയുന്നത്. ഒരു പുറമൊക്കെ ചൊറിയുന്ന പോലെ ഒരു സുഖം തോന്നി അല്ലെ. നമുക്കൊരു ചെറിയ ഭാരം എടുത്തു ഉയർത്താൻ പോലും സാധിക്കില്ല. അപ്പോ ഭഗവാൻ ഈ ആമയുടെ രൂപത്തിൽ വന്നിട്ട് അത്രയും വലിയ മന്ദരപർവ്വതത്തെ അല്ലെ, നേരത്തെ ഓരോ പർവ്വതത്തെ കുറിച്ചും ജംബുദ്വീപിനെ കുറിച്ചിട്ടും ഓരോരോ കാര്യങ്ങൾ വിവരിക്കുമ്പോൾ അനേകം പർവ്വതങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് അല്ലെ. അപ്പൊ മന്ദരപർവ്വതത്തെ കുറിച്ചൊക്കെ പറയും, അത്രയും അതിന്റെ വലുപ്പവും ഒക്കെ. അപ്പൊ അത്രയും വലുപ്പമുള്ള പർവ്വതത്തെ ആ ആമയുടെ പുറകില് വെച്ചപ്പോഴ് ഭാരമൊന്നും അനുഭവപ്പെട്ടില്ല, ചെറിയൊരു സുഖം തോന്നി. അതിങ്ങനെ കടകോല് കൊണ്ട് ഇങ്ങനെ കടഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ, കുറച്ച് ഇളകിക്കൊണ്ടിരിക്കുമ്പോൾ എന്താണ് പുറത്തൊക്കെ നല്ലൊരു സുഖം തോന്നി എന്ന് പറയുന്നു. അപ്പോ
ഭഗവാന്റെ ആ അതീന്ദ്രിയമായിട്ടുള്ള രൂപമാണ് ആമയുടേതായാലും നേരത്തെ പറഞ്ഞിട്ടുള്ള ആ മത്സ്യരൂപത്തെ പോലെ തന്നെ പറയുന്നു. ഇപ്പൊ മന്ദരപർവ്വതത്തെ കടക്കോലായിട്ടും വാസുകിയെ കയറായിട്ടും ഉപയോഗിച്ചിട്ട് പാലാഴി കടിക്കിന്റെ ആ ലീലയിൽ ഭഗവാൻ അങ്ങനെ കൂർമ്മ അവതാരം എടുത്ത് ആ ലീലയിൽ വേറെയും ഒക്കെ അവതാരം എടുത്തിട്ടുണ്ട്. ഭഗവാൻ 1000 കൈകളോടുള്ള അജിതനായിട്ട് അവതാരം എടുക്കില്ല. അത് വീണ്ടും അതിനെ പിടിച്ചു വെക്കാനായി വീണ്ടും ഭഗവാൻ താഴെ വരുന്നിട്ട് താങ്ങി കൊടുക്കുന്നു. എന്നാല് മുകളിൽ നിന്ന് വീണ്ടും അത് മറിഞ്ഞു വീഴാറായപ്പോൾ അത് ഭഗവാൻ 1000 കൈകളോട് കൂടിയിട്ടുള്ള ഒരു രൂപമെടുക്കുകയും അതിനെ പിടിച്ചു നിർത്തുകയും ചെയ്യുകയുണ്ടായെന്ന് പറഞ്ഞു. ഇപ്പൊ ഈ ഒരു ലീലയിൽ അല്ലെ ദേവന്മാരും അസുരന്മാരും ഒക്കെ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുകയുണ്ടായി അല്ലെ. അമൃത് കിട്ടിയപ്പോഴാണ് പിന്നീട് അവര് വശം മാറുകയും അല്ലെ ഞങ്ങൾ വാലിന്റെ അല്ല തലയുടെ ഭാഗം പിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് മാറുകയുണ്ടായിരുന്നു. അപ്പൊ ആ ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപത്തെ ആരാധിക്കുകയുണ്ടായി ആര്യമാനും മറ്റുള്ള ഭക്തന്മാരൊക്കെ എന്ന് പറയുന്നു. അതിൽ ഭാഗത്ത് പറഞ്ഞു, പ്രിയതമം എന്ന വാക്ക് ഈ ശ്ലോകത്തിൽ വളരെ അർത്ഥവത്താണ്. ഓരോ ഭക്തനും ഭഗവാന്റെ ഏതെങ്കിലും ഒരു പ്രത്യേക രൂപത്തോട് പ്രത്യേക പ്രിയമുണ്ടായിരിക്കും. നാസ്തിക മനോഭാവമുള്ളവർ ഭഗവാന്റെ കൂർമ്മവരാഹ മത്സ്യാവതാരങ്ങൾ അസുന്ദരങ്ങളാണെന്ന് കരുതും. ഭഗവാന്റെ ഏത് രൂപവും എപ്പോഴും അദ്ദേഹത്തിന്റെ ഐശ്വര്യപൂർണമായ വ്യക്തിത്വം നിറഞ്ഞതാണെന്ന് അവർക്കറിയില്ല. ഭഗവാന്റെ 6 ഐശ്വര്യങ്ങളൊന്ന് അളവറ്റ സൗന്ദര്യമാകിയാൽ അദ്ദേഹത്തിന്റെ എല്ലാ അവതാരങ്ങളും വളരെ സുന്ദരങ്ങളാണ്. അതിനാൽ ഭക്തന്മാർ അവയെ ശ്ലാഘിച്ചിട്ടുണ്ട്. അഭക്തന്മാർ എങ്ങനെ തന്നെയായാലും കൃഷ്ണന്റെ അവതാരങ്ങൾ സാധാരണ ഭൗതിക ജീവികളാണെന്ന് കരുതിയും അതിനാൽ സുന്ദരങ്ങളെന്നും അസുന്ദരങ്ങളെന്നും വ്യവചരിച്ചറിയുകയും ചെയ്യുന്നു. ഒരു പ്രത്യേക ഭക്തൻ ഭഗവാന്റെ ഒരു പ്രത്യേക രൂപം കാണാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നതിനാൽ അതിനെ ആരാധിക്കുന്നു. ഇപ്പൊ ഓരോരാൾക്കും ഭഗവാന്റെ ഓരോ രൂപത്തോടായിരിക്കും ഇഷ്ടം അല്ലെ. ചില ആൾക്കാരൊക്കെ ഗുരുവായൂരപ്പന്റെ ഭക്തന്മാരെ കാണും, ആ രൂപമാണ് അവർ. ചില ആൾക്കാരൊക്കെ വെങ്കടേശ്വരന്റെ അല്ലെ ബാലാജിയുടെ ഭക്തന്മാർ തിരുപ്പതി ബാലാജിയുടെ ആ രൂപത്തെ അല്ലെ. അങ്ങനെ ഓരോരാൾ വിട്ടലിയുടെ ആൾക്കാരെ കാണാം, അവർക്ക് ആ ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപമാണ്. അപ്പൊ അങ്ങനെ ഓരോരാൾക്കാർക്ക് പത്മനാഭസ്വാമിയുടെ ഭക്തന്മാരെ കാണാം അല്ലെ, ഭഗവാൻ അനന്ത പത്മനാഭനായിട്ട്. അപ്പൊ അങ്ങനെ ഓരോ ഭക്തന്മാർക്കും ഓരോ തരത്തിൽ അല്ലെ. വൃന്ദാവനത്തിലൊക്കെ ചില ആൾക്കാർക്ക് രാധാരമണനെ അല്ലെ വളരെ ഇഷ്ടം, ചില ആൾക്കാർക്ക് രാധാശ്യാം സുന്ദർ. അങ്ങനെ ഓരോ മൂർത്തികളെയും ഓരോരോ ആൾക്കാരും ഇഷ്ടപ്പെടും അല്ലെ. അതുപോലെ തന്നെ ഭഗവാന്റെ വ്യത്യസ്തമായിട്ടുള്ള മറ്റുള്ള ജീവികളുടെ രൂപത്തിലും ഭഗവാൻ അവതരിച്ചിട്ടുണ്ടെങ്കിലും അതും ഭഗവാന്റെ അതീന്ദ്രിയ രൂപം തന്നെയാണ്. അതും സുന്ദരമായിട്ടുള്ളതാണ്. അത് സാധാരണ ഒരു ജീവിയല്ല. എന്നാൽ വിഡ്ഢികളായിട്ടുള്ള ആൾക്കാർ എന്താ വിചാരിക്കുന്നത്, അതൊരു മത്സ്യമാണ്, അതൊരു കൂർമ്മമാണ്. അല്ല, അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. ഓരോ ഉദ്ദേശങ്ങൾക്കായിട്ട് ഭഗവാൻ അങ്ങനെയുള്ള ഓരോ അവതാരങ്ങളും എടുത്തിട്ടുള്ളതാണ്. ഭക്തന്മാർക്ക് മനസ്സിലാകും, എന്നാൽ അഭക്തന്മാർ അത് ഒരു സാധാരണ ജീവിയായിട്ട് നടക്കും. ഭഗവാൻ ആമയായിട്ട് അവതരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണ ആമയല്ല അത്. സാധാരണ ആമയ്ക്ക് 1,00,000 യോജന നീളവും 1,00,000 യോജന വീതിയും ഒന്നും ഉണ്ടാവില്ല. മന്ദരപർവ്വതത്തെ പോയിട്ട് ഒരു ചെറിയ കല്ലെടുത്തിട്ട് ആമയുടെ മുകളിൽ ഇട്ടാൽ തന്നെ അത് ഇട്ടും അല്ലെ. അപ്പോ അതുകൊണ്ട് ഇതൊന്നും ഒരു സാധാരണ രൂപമല്ല, ഭഗവാൻ തന്നെയാണ്. പറയുന്നു 6 ഐശ്വര്യങ്ങളിലെ സൗന്ദര്യം അല്ലെ, ഓരോന്നും സർവ്വതും തികഞ്ഞത്, സർവശക്തിയും സർവ്വസൗന്ദര്യവും ഒക്കെ ഭഗവാന് മാത്രമേ. ഷഡൈശ്വര്യങ്ങളും പൂർണ്ണമായിട്ടുള്ളത് ഭഗവാന് മാത്രം. അപ്പൊ ഭഗവാൻ കൂർമ്മമായിട്ട് അവതരിച്ചാലും എന്താണ് ആ പൂർണ്ണമായ സൗന്ദര്യം ആ കൂർമ്മത്തിൽ. അപ്പൊ അത് മറ്റുള്ളവർക്ക് കാണാനായിട്ട് സാധിക്കില്ല. അവരെ അതിനെ തരംതിരിക്കുന്നു. അതത്ര ഇഷ്ടം അല്ലെ. എന്നാൽ ജയദേവ ഗോസ്വാമിയെ പോലുള്ള ഭക്തന്മാരെന്താണ് എല്ലാ രൂപത്തിനെയും സ്തുതിക്കുന്നു അല്ലെ. കേശവധൃത മീനശരീര ജയ ജഗദീശ ഹരേ അല്ലെ. കേശവധൃത കൂർമ്മശരീര ജയ ജഗദീശ, കേശവധൃത സൂകര രൂപ ജയ ജഗദീശ ഹരേ. അപ്പൊ അങ്ങനെ ഭഗവാന്റെ എല്ലാ രൂപങ്ങളും സ്തുതിക്കുന്നു ജയദേവ ഗോസ്വാമി. അതിനെ എല്ലാറ്റിനെയും ഇഷ്ടപ്പെടുന്നു. അല്ലാതെ ഭഗവാൻ അവിടെ ഓടക്കോയിലൊക്കെ പിടിച്ച് അവിടെ നിൽക്കുന്ന ആ ഒരു രൂപം മാത്രമല്ല സുന്ദരം, എല്ലാം സുന്ദരം. അതിൽ നിന്ന് അല്ലെ ഭഗവാന്റെ ശ്യാമസുന്ദര രൂപത്തിൽ നിന്നാണ് എല്ലാ വിസ്തരണങ്ങളും എല്ലാ അവതാരങ്ങളും ഉണ്ടായിട്ടുള്ളത്. എങ്കിലും മറ്റുള്ള വിസ്തരണങ്ങളും അവതാരങ്ങളും ഒക്കെ സുന്ദരമായത് തന്നെയാണ്. അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അതിനെ
ഭഗവാനിൽ നിന്നും വ്യത്യസ്തമായി കാണേണ്ടതായിട്ടില്ല. ബ്രഹ്മസംഹിത 5:33 പറയുന്നു, അദ്വൈതമച്യുതമനാദിമനന്ത രൂപം ആദ്യം പുരാണ പുരുഷം യൗവനഞ്ച. ഭഗവാന്റെ അതിസുന്ദരമായ രൂപം എപ്പോഴും യൗവനം തികഞ്ഞതാണ്. ഭഗവാന്റെ ഏതെങ്കിലും ഒരു രൂപത്തിന്റെ ആത്മാർത്ഥതയുള്ള ആരാധകൻ ആ രൂപത്തെ വളരെ സുന്ദരമായി കാണുന്നു. അപ്രകാരം അവൻ അദ്ദേഹത്തിന്റെ നിരന്തര ഭക്തി സേവനത്തിൽ മുഴുകും. ഓരോ ഭക്തന്മാർക്കും ഓരോ രീതിയിലാണ് ഭഗവാനെ ഇഷ്ടമെങ്കിലും അവർക്ക് ആ രൂപം അത്രയും സുന്ദരമായിട്ട് കരുതുന്നു. ഭഗവാൻ നവയൗവനം. അതാണ് ബ്രഹ്മസംഹിത എന്താ പറയുന്നത്? അദ്വൈതം അച്യുതം അനാദിം അനന്ത രൂപം. ഭഗവാൻ അച്യുതനാണ്. ആ ഭഗവാൻ എന്താണ്? അനേകം രൂപങ്ങൾ, അനേകം വിസ്തരണങ്ങളുണ്ട്. അവയൊക്കെ സുന്ദരങ്ങളാണ്. അവയൊക്കെ നവയൗവനം. നവയൗവനം. ഭഗവാനെ എവിടെയെങ്കിലും നിങ്ങള് ഇന്നത്തെ പല എന്താ പറയാ, പല ആൾക്കാരും ഭഗവാനായിട്ടും ദൈവമായിട്ടും ഈശ്വരനായിട്ടും ഒക്കെ ഓരോ ഗുരുക്കന്മാരെയും ഓരോരോ ആൾക്കാരെയൊക്കെ ആരാധിക്കും. അവർക്കൊക്കെ ജരാനരകൾ വരുന്നു, അവർക്കൊക്കെ അസുഖങ്ങൾ വരുന്നു. ഇപ്പൊ ഭഗവാനാണെങ്കിൽ ഒരിക്കലും വരും. എവിടെയും കണ്ടിട്ടുണ്ടോ ഭഗവാന് നരച്ച താടിയും മുടിയൊക്കെ ആയിട്ട് പല്ലൊക്കെ കുഴിയാറായിട്ട്? അല്ലെ? ഭഗവാൻ എന്താണ്? നവയൗവനം. അദ്വൈതമച്യുതമനന്തിമനന്തരൂപം ആദ്യം പുരാണ പുരുഷൻ നവയൗവനം. ആദിപുരുഷനാണ് ഭഗവാൻ. ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത്. നേരത്തെ പഠിച്ചു, സർവകാരണകാരൻ അല്ലെ? ആദിപുരുഷനാണ്. എന്നാൽ ഇപ്പോഴും നവയൗവനവുമാണ്. അങ്ങനെ വേറെ ആരും ഉണ്ടാകും അല്ലെ? ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാന്റെ രൂപം എന്നും ആ 16 വയസ്സ് പ്രായത്തിലുള്ളതാണ്. ഇവിടെ ഭഗവാൻ ലീലകൾ ചെയ്യുന്ന അവസരത്തില് 120 അങ്ങനെ വയസ്സുണ്ടായിരുന്നു ആ സമയത്ത് എന്ന് പറയും. ഇവിടുത്തെ കണക്കുകൂട്ടികളുടെ വയസ്സുണ്ടാവും. അപ്പോ അതില് മക്കളൊക്കെ ആയി. എങ്കിലും ഭഗവാൻ എന്താണ്? നവയൗവനം, സുന്ദരനായിട്ട് കാണപ്പെട്ടു. അപ്പൊ അതാണ് ഭഗവാനും ഇന്നത്തെ കലിയുഗത്തിലെ മറ്റുള്ള കപട ഭഗവാന്മാരും അല്ലെ, കള്ള ദൈവങ്ങളും തമ്മിലുള്ള വ്യത്യാസം. അവരൊക്കെ ഞാൻ ദൈവമാണ്, ഞാൻ ഭഗവാനാണെന്ന് പറയുന്നു. എന്നാൽ അവർക്ക് ജരാനരകൾ ബാധിക്കുന്നു, അവർക്ക് അസുഖങ്ങൾ വരുന്നു, അവർ മറ്റുള്ളവരെ ആശ്രയിക്കുന്നു. എന്നാൽ ഭഗവാൻ സർവസ്വതന്ത്രനാണ്. ഭഗവാൻ ആരെയും ആശ്രയിക്കുന്നില്ല അല്ലെ? എല്ലാവരും ഭഗവാനെയാണ് ആശ്രയിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ആ രൂപം എന്താ പറയുന്നത്? നവയൗവനം അല്ലെ? എപ്പോഴും പുതുമയുള്ളതാണ്. ഭഗവാന്റെ ലീലകളും അതുപോലെ തന്നെയാണ്. ശ്രീമദ് ഭാഗവത്തിൽ ലീലകൾ എല്ലാം നവയൗവനം, എപ്പോഴും പുതുമ തോന്നിപ്പിക്കുന്നത്. നമ്മള് ഇന്നലത്തെ പത്രം എടുത്തിട്ട് ഇന്ന് വീണ്ടും ആരെങ്കിലും വായിക്കൂല അല്ലെ? ഒക്കെ അവിടെ ചവറ്റുകൊട്ടയിലുണ്ടാവും അല്ലെ? എന്നാൽ ശ്രീമദ് ഭാഗവതം 5000-ലേറെ വർഷങ്ങളായിട്ട് ഇന്നും അത് നവയൗവനം. എന്താണ് ഇതില്? ആ നവയൗവനായിട്ടുള്ള ഭഗവാന്റെ മനോഹരമായിട്ടുള്ള ലീലകളാണ് അത്. അതുകൊണ്ട് എന്നും എന്താണ് ഇത്? പുതുമയുള്ളതാണ്. ഭഗവാന്റെ ലീലകളും ഭഗവാനും അത്രയും സുന്ദരങ്ങളാണ്, ഇത് മനോഹരങ്ങളാണ്. എപ്പോഴും നവയൗവനങ്ങളാണ്. എപ്പോഴും എന്താ പറയാ, പഴയതാവുന്നില്ല. മറ്റുള്ളതൊക്കെ പഴയതാണ് അല്ലെ? ഒരു പ്രാവശ്യം വായിച്ചു അല്ലെ? ഭാഗവതമായാലും ഭഗവത്ഗീതയൊക്കെ ആയാലും അതെന്താണ്? അത് ഭഗവത്ഗീത ഭഗവാനാൽ പറയപ്പെട്ടത്. ഭാഗവതം ഭഗവാന്റെ ശുദ്ധഭക്തൻ, ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചും. അപ്പൊ ഇതൊക്കെ എപ്പോഴും പുതുമയുള്ളതാണ്. ഒരിക്കലും ഇത് പഴയതാവുന്നില്ല. ഭഗവാന്റെ അതീന്ദ്രിയ രൂപം എപ്പോഴും യൗവനം തികഞ്ഞതാണ്. ഭഗവാന്റെ ഏതെങ്കിലും ഒരു പ്രത്യേക രൂപത്തിൽ ആത്മാർത്ഥമുള്ള ആരാധകൻ ആ രൂപത്തെ വളരെ സുന്ദരമായി കാണുന്നു. അപ്രകാരം ഭഗവാൻ അവൻ അദ്ദേഹത്തിന്റെ നിരന്തര ഭക്തി സേവനത്തിൽ ഭഗവാൻ ഓരോ ആൾക്കാർക്ക് ഓരോ. ഭീഷ്മ പിതാമഹനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ നേരത്തെ പഠിക്കണ്ടേ? ഭീഷ്മ പിതാമഹൻ എന്താണ്? ആരെങ്കിലും ഭഗവാൻ അവിടെ ബിസി ആയിട്ട് പോകുന്നത് അർജുനന്റെ തേരാളിയായിട്ട് ഒരു കയ്യില് കടിഞ്ഞാണും ചാട്ടവാറും ഒക്കെ എടുത്തുകൊണ്ട് പോകുന്ന ആ ഭഗവാന്റെ രൂപം ഭീഷ്മപിതാമഹൻ എന്താണ്? ആ രൂപമാണ് മനോഹരമായിട്ട് തോന്നിയത്. ഭീഷ്മപിതാമഹൻ ആ രൂപത്തെ തന്നെ ഓർത്തുകൊണ്ടാണ് തിരിച്ച് എവിടെയാണോ പാർത്ഥസാരഥിയായിട്ട് ഭഗവാനുള്ളത് ആ വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു പോവുകയുണ്ടായിരുന്നു. അപ്പൊ ആ മനോഹരമായിട്ടുള്ള രൂപം കാണുകയുണ്ടായി. അവൻ ഇത്രയും വലിയ യുദ്ധം നടക്കുമ്പോഴും
ആ ഭീഷ്മപിതാമഹൻ ശ്രദ്ധ മുഴുവൻ ആ ഭഗവാന്റെ സൗന്ദര്യത്തെ കുറിച്ച്. ഇതാണ് കാറ്റൊക്കെ അടിച്ച് പൊടിയൊക്കെ പാറിട്ട് തലമുടിയൊക്കെ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടുണ്ട്, മുഖത്തൊക്കെ മണ്ണൊക്കെ പുരണ്ട്. എന്നിട്ടും ആ മനോഹരം ആയിട്ടുള്ള രൂപമാണ് ഭീഷ്മപിതാമഹൻ ഓർമ്മയിലുണ്ടായിരുന്നത്, എപ്പോഴും സ്തുതിച്ചത് അല്ലെ. അവസാനം ആ ശരശയ്യയിൽ കിടന്നിട്ടും ആ രൂപം ഓർത്തുകൊണ്ടാണ് അദ്ദേഹം തിരിച്ചു. ഓരോ ഭക്തന്മാർക്കും ഓരോ തരത്തിലുള്ള ഭഗവാന്റെ രൂപമാണ് ഇഷ്ടം. അവർ അതിൽ അവര് സൗന്ദര്യം കണ്ടെത്തി. എന്നുവെച്ചാൽ ഓരോ ഇപ്പൊ എന്താ ലഡു ഗോപാലിനൊക്കെ അല്ലെ, കുട്ടികളും മറ്റുള്ളവരൊക്കെ ലഡു ഗോപാലിനെ കൊണ്ടുവരുന്നു. ഭഗവാന്റെ ആ മനോഹരമായിട്ടുള്ള രൂപം അല്ലെ, ലഡു ഒക്കെ പിടിച്ചിട്ടുള്ള ആ മനോഹരമായിട്ടുള്ള രൂപം, അത് വൃന്ദാവനത്തിൽ നടന്നിട്ടുള്ള ഒരു ലീലയുടെ ഭാഗമായിട്ട്. വൃന്ദാവനത്തില് ഒരു കുട്ടി ലഡു കൊടുക്കുകയും അത് ഗുരുവായൂരിലൊക്കെ നടന്നിട്ടുള്ള പോലെ അല്ലെ, ഗുരുവായൂർ പറയും നിവേദ്യം സമർപ്പിച്ചിട്ട് കഴിക്കാതെ കുട്ടി കരഞ്ഞപ്പോഴും ഭഗവാൻ അത് കഴിച്ചു അല്ലെ, കാലി പാത്രം കൊടുത്തു. അതുപോലെ ഈ കുട്ടിയുടെ പിതാവ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ദിവസം കുട്ടിയോട് കൊടുക്കാനായിട്ട് പറയുകയും അത് കുട്ടി കൊടുക്കുകയും കുട്ടി കൊടുത്തപ്പോൾ കഴിക്കാതപ്പോൾ കരയുകയും അങ്ങനെ ഭഗവാൻ അത് കഴിക്കും. വൈകിട്ട് വന്നിട്ട് അച്ഛൻ ആ ലഡു ഒക്കെ എടുത്തു വെച്ചപ്പോൾ എന്താണ് അതൊക്കെ ഭഗവാൻ കഴിച്ചു. അടുത്ത ദിവസം അങ്ങനെ 2-3 ദിവസം അങ്ങനെയായി. അച്ഛൻ വിചാരിച്ചു ഇവൻ കൂട്ടുകാരൊക്കെ തിന്നയാണ്, എന്നാലും ഇത്ര പാട് തിന്നോ, ഇത്രയധികം ലഡു കഴിക്കൂ അല്ലെ എന്ന് കണ്ടുപിടിച്ചിട്ടിന്റെ കാര്യം. അങ്ങനെ അച്ഛൻ അവിടെ ഒളിച്ചു നിന്നിട്ട് ഒക്കെ നോക്കുമ്പോൾ എന്താണ് ഓരോ ലഡു എടുത്തിട്ട് കൊടുത്തിട്ട് കഴിക്കുന്നു. ആ അച്ഛനെ കണ്ടുവിടണേ ഭഗവാൻ ആ ലഡു കഴിച്ചുകൊണ്ട് അവിടെ ആ മൂർത്തിയിൽ അവിടെ തന്നെ ലഡു പിടിച്ചു. അവിടെ നിന്ന് ആ മൂർത്തിയാണ് ലഡു ഗോപാലായിട്ട്. അപ്പൊ അങ്ങനെ ഓരോരാൾക്കും അല്ലെ അതിനെ കുട്ടികളൊക്കെ കൊണ്ട് നടക്കുന്ന കാണാം, അതിനെ ഇതാക്കുന്നൊക്കെ കാണാം, അലങ്കരിക്കുന്നൊക്കെ കാണാം. അപ്പൊ പ്രഭുപാദർ അങ്ങനെ കൂടുതൽ അതിനെ പ്രോത്സാഹിപ്പിക്കാറില്ല. നമുക്ക് ആരെങ്കിലും അത് തന്നതും അല്ലെ നമ്മൾ മുന്നേ ആരാധിച്ചുകൊണ്ടിരിക്കുന്നതിനൊക്കെ ആരാധിക്കാമെന്ന് പറയും. എന്നാലേ ഭഗവാൻ എന്താണ് പരബ്രഹ്മ പരം ധാമം പവിത്രം പരമം ഭവാൻ, നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ ഭഗവത്. ഭഗവാൻ അത്രയും എല്ലാറ്റിന്റെയും നാഥനാണ്, സുപ്രീമാണ്. അപ്പൊ നമ്മൾ അതൊരു ചെറിയ കുട്ടിയായിട്ട് കണ്ടിട്ട് അതിനെ അങ്ങനെ ആക്കുന്നത് പ്രഭുപാദർക്ക് അങ്ങനെ കൂടുതൽ അതിനെ അങ്ങനെ പ്രഭുപാദർ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. പക്ഷെ ഉള്ളതൊക്കെ വീട്ടിലൊക്കെ പഴയ ആദ്യമേ ഉള്ളതൊക്കെ അത് പൂജിക്കാം, അതിൽ തെറ്റില്ല. എന്നാൽ നമ്മൾ എപ്പോഴും എന്താണ് അതിനെ ഭക്തി ബഹുമാനത്തോടെ തന്നെ എപ്പോഴും നമ്മളത് പരമദിവോത്ത പുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനായിട്ട് തന്നെ നമ്മൾ കൃഷ്ണാഭവത്തിലുള്ളവർ കാണണം എന്ന് പറയുന്നത്. അതൊരു കുട്ടിയായിട്ട് അതിനെ പിടിച്ച് ചന്തയിലും അവിടെ ഇവിടെ മാർക്കറ്റിലും അവിടെ ഇവിടെ കൊണ്ടുവെക്കുക ഇതൊക്കെ നടത്തുന്നത് പ്രഭുപാദര് പലപ്പോഴും പറയും. അത് ഇതാണ് ഒരു അങ്ങനെ നമ്മൾ കരുതരുത്. എപ്പോഴും ഭഗവാനെ സുപ്രീമായിട്ട് എപ്പോഴും എല്ലാ ബഹുമാനങ്ങളും എല്ലാ തരത്തിലും ആരാധിക്കുന്ന രീതിയിൽ നമ്മൾ ഇതാക്കണം. അപ്പോ എന്താണ് യശോദാമ്മയ്ക്കൊക്കെ അങ്ങനെ ചെയ്യാം. യശോദാമ്മയൊക്കെ ഉയർന്ന സ്റ്റേജിലുള്ള വാത്സല്യഭാവത്തിൽ അല്ലെ, നമ്മളൊന്നും അങ്ങനെയല്ല അല്ലെ. അതുകൊണ്ട് തന്നെ അങ്ങനെ വാത്സല്യഭാവത്തില് മകനായിട്ട് കൊണ്ടു നടക്കുന്നത്, കുട്ടിയായിട്ട് കൊണ്ടു നടക്കുന്നതിനെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഹരേ കൃഷ്ണ. പഞ്ചകൽപതരൂപശ കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. आनंद कोटि वैष्णव जय श्री प्रभुपाद श्री गिरिराज की जय बताए कर प्रणाम പിന്നെ അടുത്ത ഭാഗങ്ങൾ സംശയം ഉണ്ടെങ്കിൽ കയ്യെടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് വെച്ചെടുക്കാം. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. പഞ്ചകൽപതരൂപശാപാസിന്ധുഭ്യവ പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. आनंद कोटि वैष्णव जय श्री प्रभुपाद श्री गिरिराज की जय बताए कर प्रणाम. हरे कृष्णा प्रभु जी, थैंक यू प्रभु जी. हरे कृष्णा प्रभु जी.